CM Engineering, Metal Laser Cutting, Metal CNC Engraving and CNC Routing. ലോകോത്തര നിലവാരമുള്ള ഓട്ടോമാറ്റിക് മെഷീൻ ഉപയോഗിച്ച് വീടുകളുടെ ഇന്റീരിയർ ഡിസൈനിങ്ങും വാണിജ്യ വ്യവസായ ആവശ്യങ്ങൾക്കുള്ള മെറ്റൽ ലേസർ കട്ടിങ്ങും CNC എൻഗ്രേവിംഗും വിദഗ്ധ പരിശീലനം ലഭിച്ചവരുടെ മേൽനോട്ടത്തിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. നിങ്ങളുടെ വീടുകൾ സുന്ദരവും സുരക്ഷിതവുമാക്കുന്നതിനാവശ്യമായ ഹാൻഡ് റെയിലുകളും ആത്മസംതൃപ്തി അടയാളപ്പെടുത്തുന്ന പ്രാർത്ഥനാ ഹാളിന്റെ കവാടങ്ങൾ രൂപപ്പെടുത്താനും ഇസ്ലാമിക ചിഹ്നങ്ങളാൽ ചുമരുകൾ അലങ്കൃതമാക്കാനും ശാന്തത നിറഞ്ഞ ഇടങ്ങൾ ഒരുക്കാനും വിശാലവും സുന്ദരവുമായ മുറ്റമൊരുക്കാനും സുരക്ഷിതമായ മേൽക്കൂര നിർമ്മിക്കാനും പ്രൈവസി സ്ക്രീനുകൾ ഒരുക്കാൻ മനോഹരമായ ചുമർ ചിത്രങ്ങൾ ലഭ്യമാവാനും കമ്പനികളുടെ പേരും ലോഗോയും ആകർഷകമാക്കാനും വാൾ ക്ലാഡിങ്ങുകളും സുരക്ഷിതമായ ബാൽക്കണി കൈവരികൾ ചെയ്യാനും പ്രതാപം വിളിച്ചോതുന്ന ഹോം നെയിം ബോർഡുകളും ചുറ്റുമതിലുകളും ഗേറ്റ് ഡിസൈനുകളും ഇഷ്ടാനുസരണം നിർമ്മിച്ചു നൽകാൻ വേണ്ട എല്ലാവിധ മെറ്റൽ ലേസർ കട്ടിങ്ങിനും CNC എൻഗ്രേവിനും ഇനി CM എഞ്ചിനീയറിംഗിനെ സമീപിക്കുക. കൂടാതെ ഇൻഡസ്ട്രിയൽ പാർട്സ് കട്ട് ചെയ്തു കൊടുക്കുന്നു. CM എഞ്ചിനീയറിംഗ്, തൃക്കണ്ടിയൂർ ടെമ്പിൾ റോഡ്, കേച്ചിപ്പടി, തിരൂർ. ഫോൺ 9072 333386, 9072 333387.